ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ്. ബനാന ഫ്രൈ. അപ്പം നമുക്ക് ബനാന ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 7 ബനാന എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്നും ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു 3 പീസാക്കി ബനാനയുടെ വലിപ്പം അനുസരിച്ച് ചെയ്യാം. ചിലർ 2 ചിലർ ഞാനൊരു 3 പീസാക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് ഓരോ ഇങ്ങനെ കനം കുറച്ച് കട്ട് ചെയ്ത് നമ്മൾക്ക് 4 കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ബനാന. ചായക്ക് ഹോട്ടലിൽ നിന്നും ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടണം. വീട്ടിലുണ്ടാക്കാം. 2 പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഒരു വലിയ ബനാന ആയതുകൊണ്ട് കട്ട് ചെയ്യാണേ. അതിൻ്റെ ചുമച്ചൊന്ന് കളഞ്ഞു ഇങ്ങനെ ഓരോന്ന് കട്ട് ചെയ്ത് വെച്ചു. നമ്മളിപ്പോൾ പഴം തൊലി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. ചെറിയ പീസുകളായി കട്ട് ചെയ്ത ശേഷം ഞാൻ മൈദയാണേ. മൈദ നമ്മൾ ഞാനൊരു ഗ്ലാസ് ആവശ്യത്തിന് വേണ്ടി ഒരു 1.5 ഗ്ലാസ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. 8 പഴം 8 ബനാനയുണ്ട്. നമ്മൾ 1.5 ഗ്ലാസ് മൈദ എടുത്തു. മൈദയിലേക്ക് നമ്മൾ ആവശ്യത്തിന് മധുരം, പഞ്ചസാര, അത് അവരാർക്കും ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഞാനൊരു 3 ടീസ്പൂൺ ഇട്ടു. 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. അതിനുശേഷം നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി, ഒരു 2.5 ടീസ്പൂൺ അപ്പപ്പൊടി നമ്മൾ ഇതിനകത്ത് ഇട്ടുണ്ടെങ്കിൽ പഴംപൊരിക്ക് നല്ല ബലവും ഒക്കെ കിട്ടാനും നല്ല മുരുമുരുന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ അപ്പപ്പൊടി ചേർത്തത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇപ്പോൾ പഞ്ചസാര ഇട്ടു. ഫസ്റ്റ് തന്നെ മൈദ എടുത്തു, പഞ്ചസാര ഇട്ടു, അപ്പപ്പൊടി ചേർത്തു. ഇനി നമ്മളിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ചിലർ മഞ്ഞപ്പൊടി ചേർക്കും, ചിലർ ചേർക്കില്ല. ചിലർക്ക് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്തു. നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്യുന്നു. വെള്ളം ഒഴിച്ചു നല്ല കൈ കൊണ്ട് മാവ് അധികമുള്ള കാരണം കൈ വെച്ച് ഞാൻ കുഴക്കുവാണ്. അപ്പം നമ്മുടെ മാവ് റെഡി ആയി. അപ്പം നമ്മൾ ഒരു പഴം എടുത്ത് നമ്മൾ മാവിൽ മുക്കി എണ്ണയിൽ പൊരിക്കാൻ പോവാണ്. നമ്മൾ എണ്ണ വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ പഴം മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടാം. മാവ് റെഡിയായി. നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് ഓയിലൊഴിച്ച് ഇനി ഓയിൽ ചൂടാകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചട്ടിയിൽ ഓയിലൊഴിച്ചത് ചൂടായി. നമ്മൾ പഴം പൊരിക്കാൻ പോവാണ്. ഇപ്പം നമ്മളുടെ ചട്ടി ചൂടായി. നമ്മൾ മാവിൽ ഓരോ പഴം എടുത്ത് മാവിൽ മുക്കി നമ്മൾ ചൂടാ പൊരിക്കാൻ പോവാണ്. ഓരോന്നും ഇങ്ങനെ എടുത്ത് മാവിൽ മുക്കി നമ്മൾ ചെയ്യും.
തന്നെ നമ്മൾ ആ മുറിച്ച് വെച്ച പഴങ്ങളെല്ലാം മാവിലും മുട്ടിട്ട് പോലെ പൊരിച്ചെടുക്കണം. ചിലപ്പോൾ പൊടിഞ്ഞു പോകുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് ചായക്കൊക്കെ കഴിക്കൽ വീട്ടിലെല്ലാം കഴിക്കാമല്ലോ. ഇതെല്ലാം പൊരിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഫസ്റ്റ് ബാച്ച് ഇട്ടത് നല്ലപോലെ മുരിഞ്ഞ് ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റുവാണ്. അപ്പോൾ നമ്മൾ മുരിഞ്ഞ പഴം ഒരു പാത്രം എടുത്ത് അതിൽ ടിഷ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കോരിയെടുക്കുമ്പോൾ എണ്ണോടുകൂടി ഇടുന്നതുകൊണ്ട് ഞാൻ ആ ടിഷ് വെച്ചത്. അപ്പോൾ എണ്ണ ആ ടിഷിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം ഇട്ട പഴം അല്ലേ, അപ്പോൾ നമ്മുടെ പഴംപൊരി എല്ലാം റെഡിയായി. ഞാൻ ചെയ്യാം ഇനി ഉള്ളത് ഞാൻ. താങ്ക് യു. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ.